മലപ്പുറത്ത് നടക്കുന്നത് കേരളം ഉറ്റുനോക്കുന്ന ഒരു രാഷ്ട്രീയ പോരാട്ടമാണ്. പക്ഷേ അതിനൊപ്പം ചില നാടകീയ മുഹൂർത്തങ്ങൾക്കും ചില രാഷ്ട്രീയ നാടകീയ മുഹൂർത്തങ്ങൾക്കും മലപ്പുറം സാക്ഷ്യം വഹിക്കുകയാണ്. അതിന്റെ ആദ്യ സൂചന എന്നോണം എസ്എൻഡിപി ഒപ്പം തന്നെ ബിഡിജെഎസ് ബിജെപിയുമായി ഇടഞ്ഞുകൊണ്ടുള്ള വെള്ളാപ്പള്ളിയുടെ പ്രതികരണം അതുതന്നെയാണ് ഇന്ന് ന്യൂസ് ആൻഡ് ചർച്ച ചെയ്യുന്നത്. മലപ്പുറം ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിയെ പിന്തുണയ്ക്കില്ലെന്ന് വ്യക്തമാക്കി വെള്ളാപ്പള്ളി നടേശൻ. ബിജെപി സ്ഥാനാർത്ഥിയെ നിർത്തിയത് മുന്നണിയിൽ ആലോചിക്കാതെയാണ്. ബിജെപി സ്ഥാനാർത്ഥി ദുർബലനായാൽ കോലീബി സഖ്യത്തിന് സാധ്യതയുണ്ടെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഭാവിയിൽ ഏത് മുന്നണിയുമായും സഹകരിക്കാമെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കി. വെള്ളാപ്പള്ളി ബിജെപിക്കെതിരെ രംഗത്തെത്തിയ സാഹചര്യത്തിൽ തുഷാർ വെള്ളാപ്പള്ളിയെ അമിത്ഷാ വിളിപ്പിച്ചു. മലപ്പുറം ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ബിജെപിക്കെതിരെ ആഞ്ഞടിച്ച് വെള്ളാപ്പള്ളി രംഗത്തെത്തിയത്. ബിഡിജെഎസ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളോട് ആലോചിക്കാതെയാണ് മലപ്പുറത്തെ സ്ഥാനാർത്ഥിയെ ബിജെപി പ്രഖ്യാപിച്ചത്. അതുകൊണ്ടുതന്നെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകേണ്ട കാര്യമില്ലെന്ന് വെള്ളാപ്പള്ളി വ്യക്തമാക്കി. അഭിമാനത്തോട് അന്തസ്സോടും കൂടി പറയാമോ, ഏതെങ്കിലും ഒരു നിയോജകമണ്ഡലത്തിൽ ഇവർക്ക് ഒറ്റക്ക് നിയോഗിക്കാൻ കേരളത്തിൽ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഇതുവരെ ഇനിയും സാധിക്കൂ. ഘടകകക്ഷികളെ ഒതുക്കി ആ പാർട്ടികളെ തന്നെ ഇല്ലാതാക്കാനാണ് ബിജെപിയുടെ ശ്രമമെന്നും വെള്ളാപ്പള്ളി തുറന്നടിച്ചു. ബിഡിജെഎസ് ഉൾപ്പെടെയുള്ള എല്ലാവരെയും അവഗണിച്ച് അവരെ എല്ലാം ഹൈജാക്ക് ചെയ്തുകൊണ്ട് അണികളെ കൂടെ കൂട്ടിക്കൊണ്ടുപോകാൻ നേതാക്കൾ ആ പാർട്ടി ഇല്ലാതാക്കാനുള്ള വലിയ ഒരു അടവ് നയമാണ് ഇവിടുത്തെ എടുക്കുന്നത്. അതുകൊണ്ട് ഇവർ എവിടെ എത്താനാണ് ഞാൻ ചോദിക്കട്ടെ? ഇവർ സവർണ അജണ്ടയും കൊണ്ട് നടന്നാൽ കേരളത്തിൽ പച്ചപിടിക്കോ? ഇവിടെ സവർണർ എത്ര ശതമാനമുണ്ട്? ഇവർക്ക് ബുദ്ധി തലയിലുണ്ടോ? ബിഡിജെഎസ് ഉള്ള സാഹചര്യത്തിൽ ബിജെപി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ തുഷാർ വെള്ളാപ്പള്ളിയെ വിളിച്ചു. കോയമ്പത്തൂരിലെ ആർഎസ്എസ് അഖിലേന്ത്യാ സമ്മേളന വേദിയിൽ വെച്ച് അമിത്ഷായുമായി തുഷാർ വെള്ളാപ്പള്ളി കൂടിക്കാഴ്ച നടത്തും. ന്യൂസ് ബ്യൂറോ ആലപ്പുഴ. ഈ വിഷയമാണ് ന്യൂസ് ആൻഡ് വിസ് ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം തത്സമയം ട്രിവാൻഡ്രം സ്റ്റുഡിയോയിൽ നിന്നും ബിജെപി നേതാവ് ശ്രീ പത്മകുമാർ, ഒപ്പം തന്നെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ എസ് ആർ ശക്തിധരൻ, ഒപ്പം കൊച്ചി സ്റ്റുഡിയോയിൽ നിന്നും ബിഡിജെഎസ് നേതാവ് ശ്രീ ഗോപകുമാർ, ഒപ്പം മാധ്യമ നിരീക്ഷകനായ ശ്രീ റജിലു കോസ് എന്നിവർ ചേർന്നതാണ്. വോട്ട് വേണ്ടപ്പോൾ മാത്രം തങ്ങളെ വേണം എന്ന നിലപാടാണ് ബിജെപിക്ക് ഉള്ളതെന്നും യാതൊരുവിധ മുന്നണി മര്യാദയും ബിജെപി പാലിക്കുന്നില്ല എന്നും നാളുകളായുള്ള ബിഡിജെഎസിന്റെ ആരോപണമാണ്. ഏറ്റുമാനൂരിൽ ചേർന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിലും ഇത് സംബന്ധിച്ച വലിയ വിമർശനങ്ങൾ ഉണ്ടായി. തുഷാർ തന്നെ നേരിട്ട് ഈ വിഷയം സംസാരിക്കുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടായി. ഇപ്പോൾ മലപ്പുറത്തെ പ്രശ്നങ്ങളിലേക്ക് വരെ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ മുന്നണിയിൽ തുടരണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് ബിഡിജെഎസ് പോകുന്നു എന്ന സൂചനകളാണ് വെള്ളാപ്പള്ളിയുടെ വാക്കുകളിൽ നിന്നും പുറത്തു വരുന്നത്. ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏതായാലും ആദ്യം ശ്രീ ഗോപകുമാറിലേക്ക് പോകുകയാണ്. കൊച്ചിയിൽ നിന്നും ശ്രീ ഗോപകുമാർ ചേരുന്നുണ്ട്. ശ്രീ ഗോപകുമാർ, കടുത്ത അവഗണന അത് പല ആവർത്തിയായി ബിഡിജെഎസ് അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അവഗണന വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാകില്ല എന്ന പല ഘട്ടത്തിലും പല ചർച്ചകളുടെയും സാധ്യതകളും ഒക്കെ തേടുന്ന ഒരു പശ്ചാത്തലവും ഉണ്ടായി. ഇപ്പോൾ ഇത്രയും കടുപ്പിച്ച ഒരു തീരുമാനം എടുക്കേണ്ട സാഹചര്യമായി എന്ന് ബിഡിജെഎസിനെ കൊണ്ട് ചിന്തിപ്പിച്ച ഒരു പശ്ചാത്തലം എങ്ങനെയാണ് ശ്രീ ഗോപകുമാർ? കടുപ്പിച്ച ഒരു തീരുമാനം എന്ന രീതിയിൽ നമുക്ക് പോകാറായിട്ടില്ല. കാരണം നമ്മൾ ഈ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കുമ്പോൾ തന്നെ ഈ ബിഡിജെഎസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഉടലെടുത്തു തന്നെ നമ്മൾ ഈ നായാടി മുതൽ നമ്പൂതിരി വരെ എന്നുള്ള ഒരു സാമുദായികമായിട്ട് അല്ലെങ്കിൽ പിന്നോക്കം നിൽക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട കുറേ ആളുകളുടെ അല്ലെങ്കിൽ കുറേ സമുദായങ്ങളുടെ എല്ലാം ഭാഗമായിട്ടാണ് ഈ പാർട്ടി രൂപമെടുക്കുന്നത്. അതിൽ നിന്നും വന്ന ഒരു പാർട്ടി എന്ന നിലയ്ക്ക് ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഒരു ഭാഗം അല്ലെങ്കിൽ അതിൻ്റെ ഇടതുപക്ഷവും വലതുപക്ഷവും അതിനെ തീരെ ഗൗനിക്കുന്നില്ല എന്നുള്ള മുദ്രാവാക്യവും സാമൂഹ്യ നീതി അല്ലെങ്കിൽ തുല്യനീതി എന്ന രീതിയിൽ ഉള്ള മുദ്രാവാക്യങ്ങളുമായി വന്നിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് നമ്മൾ ഇപ്പോൾ ഉള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ പോലും അതിലും നമുക്ക് ഒരിക്കലും തഴയപ്പെടുന്ന ഒരു സാഹചര്യം വരരുത്. അല്ലെങ്കിൽ അവിടെയും നമ്മൾ വേണ്ടത് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ആ രീതിയിലൊരു അതിൻ്റെ ഘടകകക്ഷി എന്ന നിലയ്ക്ക് ഒരു മുന്നണി സംവിധാനത്തിൻ്റെ ഘടകകക്ഷി എന്ന നിലയ്ക്ക് അതിൽ അർഹമായ സ്ഥാനം കിട്ടണം. അല്ലെങ്കിൽ അത് ചോദിച്ചു വാങ്ങുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചില അതൃപ്തി വരുന്ന പഠിപ്പിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും അതിൻ്റെ ഘടകകക്ഷികളാണെങ്കിൽ തന്നെ ഇതുപോലെയുള്ള അവർക്ക് വരുന്ന അല്ലെങ്കിൽ ചില ആശയപരമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോൾ അത് തുറന്ന് പ്രകടിപ്പിക്കാറുണ്ട്, അത് ചർച്ചയിലൂടെ പരിഹരിക്കാറുണ്ട്. ആ ഒരു പ്രശ്നം മാറുന്നതിൻ്റെ ഭാഗമായി മാത്രമല്ലാതെ ഇതൊരു വലിയൊരു രീതിയിൽ നമ്മൾ മുന്നണി വിടുന്നു അല്ലെങ്കിൽ മുന്നണിയുടെ ഭാഗമല്ലാതെ പോകുന്നു ആ രീതിയിൽ ചിന്തിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്ന എനിക്ക് തോന്നുന്നു അത് വെറും വളരെയധികം പ്രിമച്യൂർഡ് ആയിട്ടുള്ള ബേസിൽ സംസാരിക്കുന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തിട്ടില്ല.
അതിന്റെ രീതിയിലുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ അതിന്റെ ചർച്ചകൾ നടന്നിട്ടില്ല. ശ്രീ ആരാധനയായിട്ടുള്ള എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി പറയുമ്പോൾ അദ്ദേഹം മുൻകൈ എടുത്താണ് നമ്മൾ ആ സമത്വ മുന്നേറ്റ യാത്ര എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹം നയിച്ച ഒരു യാത്ര അത് അതിന്റെ ശരിയായ രീതിയിൽ ഫലപ്രാപ്തി വന്നപ്പോൾ അല്ലെങ്കിൽ അതിൽ നിന്ന് ഉടലെടുത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ വീണ്ടും അത് തയ്യപ്പെടുന്നുണ്ടോ എന്ന് അദ്ദേഹത്തിന് വരുന്ന ഒരു തോന്നലിൽ നിന്ന് വരുന്ന ചർച്ചകളും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും അതിന്റെ ഉദ്ദേശ ലക്ഷ്യം ശരിയായ രീതിയിൽ വരുന്നുണ്ടോ എന്ന് പ്രകടിപ്പിക്കൽ മാത്രമായിട്ട് അതിന് കാണേണ്ട കാര്യമുള്ളൂ. ഇവിടെ ഇപ്പോഴും പ്രതീക്ഷയുണ്ട് എന്ന് ശ്രീ ഗോപകുമാറിന്റെ വാക്കുകളിലുണ്ട്. അത് സ്വാഭാവികമായും ഇനി അമിത്ഷായുമായി തുഷാർ ചർച്ച നടത്താൻ പോവുകയാണ്. അക്കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഈ പറഞ്ഞതുപോലെ ചെറിയൊരു അഭിപ്രായ വ്യത്യാസത്തിൽ ഉണ്ടായ ഒരു പ്രതികരണമായി വേണോ നമ്മൾ വെള്ളാപ്പള്ളിയുടെ വാക്കുകളെ കാണാൻ? അല്ല, വെള്ളാപ്പള്ളി വളരെ ചങ്കിൽ തട്ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇവരെ നിരന്തരമായി ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം, അഖിലേന്ത്യാ നേതൃത്വം അവരോട് നല്ല രീതിയിലാണ് പെരുമാറുന്നതെന്നാണ് അവർ വിശ്വസിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. സംസ്ഥാന നേതൃത്വം ഏതായാലും ഇവരൊരു രണ്ടാം ഘട കക്ഷിയായിട്ടാണ് അവർ പരിഗണിക്കുന്നത്. പക്ഷേ ഇന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത് ബി ജെ പിയേക്കാൾ വലിയ രാഷ്ട്രീയ കക്ഷിയാണ് BDJS എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പൊരുത്തക്കേട് കേരളത്തിലെ ബി ജെ പി നേതൃത്വവും വെള്ളാപ്പള്ളി നടേശൻ നേതൃത്വം നൽകുന്ന BDJSന്റെ നേതൃത്വവും തമ്മിൽ നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ പൊട്ടിപ്പുറപ്പെടലാണ് ഇപ്പോൾ നാം ഘട്ടം. ഇവിടെ ഒരു കാര്യം വെള്ളാപ്പള്ളി പറഞ്ഞത് വളരെ കൃത്യമാണ്. BJP ആണ് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിച്ചത്. കഴിഞ്ഞ തവണ BDJS ഒന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് അവർക്ക് അവകാശപ്പെട്ട സീറ്റാണ് എന്നുള്ള രീതിയിൽ അവർ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു എന്നുള്ളതൊരു ഒരു വസ്തുതയാണെങ്കിലും ഇതിപ്പോൾ നിലവിലുള്ളപ്പോൾ ഏത് ഈ NDA എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിലുണ്ടെന്നാണല്ലോ ഇവർ അവകാശപ്പെടുന്നത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് അവരുമായിട്ട് ഒരു കൂടിയാലോചന നടത്തുകയോ മറ്റോ ചെയ്തില്ല എന്നുള്ള വെള്ളാപ്പള്ളിയുടെ ആക്ഷേപവും മറ്റേ പ്രതിഷേധവും കൃത്യമായും രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ വികാരം പ്രകടിപ്പിച്ചതിന് തുല്യമായിട്ട് തന്നെ നാം കാണേണ്ടതായിട്ടുണ്ട്. എന്നതുകൊണ്ട് വെള്ളാപ്പള്ളി അല്ലെങ്കിൽ BDJS എന്ന് പറയുന്ന ഈ സ്ഥാപനം, ഈ പ്രസ്ഥാനം ഉടനെ തന്നെ BJPയിൽ നിന്ന് ഡൈവോഴ്സ് നടത്തി മാറിപ്പോവും, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരായിട്ട് മലപ്പുറത്ത് പ്രവർത്തിക്കും എന്നൊന്നും നാം കരുതേണ്ടതായിട്ടില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് മറ്റേ ഇന്ന് തുഷാർ വെള്ളാപ്പള്ളിയെ മറ്റേ അമിത്ഷാ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് കോയമ്പത്തൂരിലേക്ക് വിളിപ്പിച്ചിട്ടുള്ളത്. ഞാൻ തിരികെത്താം. ശ്രീ റജിലുക്കോസ്, നമുക്കറിയാം ഓരോ വിഷയങ്ങളുടെ പശ്ചാത്തലത്തിലും, തെരഞ്ഞെടുപ്പായാലും മറ്റു വിഷയങ്ങളായാലും അതിൻ്റെ പശ്ചാത്തലത്തിലെല്ലാം മുൻപോട്ടുള്ള കാര്യങ്ങൾ നോക്കാതെ കട്ട് ആൻഡ് സ്ട്രൈറ്റായി ഒരു പക്ഷേ നിലപാടെടുക്കുന്ന അല്ലെങ്കിൽ അത് വിളിച്ചു പറയുന്ന ഒരു വ്യക്തി കൂടിയാണ് ശ്രീ വെള്ളാപ്പള്ളി. അതുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ ഒരു അതൃപ്തിയെ, അതിപ്പോൾ മലപ്പുറത്ത് BJP സ്വന്തം നിലയിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി എന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്ന വിഷയങ്ങൾ, അതായത് തങ്ങൾക്ക് നൽകുന്ന ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അംഗത്ത് നൽകാനുള്ള സ്ഥാനമാനങ്ങൾ നൽകിയില്ല എന്നതടക്കമുള്ള ആരോപണങ്ങൾ നിൽക്കുന്ന പശ്ചാത്തലത്തിൽ അതിനെ ഒന്നുകൂടി ശക്തിപ്പെടുത്തുകയാണോ, ആ ഒരു പ്രതിഷേധത്തെ ഒന്നുകൂടി ശക്തിപ്പെടുത്തുക മാത്രമാണോ വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശം? ശ്രീ റജിലുക്കോസ്. സൗമ്യ, ഇതിനെ രണ്ടു രീതി കാണണം. ഈ BDJS എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്ത് ഒരു വിള്ളൽ ഉണ്ടായിരിക്കുന്നുവെന്നും അതിനകത്ത് തന്നെ ഒരു അഭിപ്രായ ഐക്യമില്ല എന്നുള്ളവരും ഇപ്പൊ നമ്മുടെ പ്രിയങ്കരനായ സുഹൃത്ത് ഗോപകുമാറിന്റെ വാക്കിലൂടെ പുറത്തു വന്നു. അതായത് വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് അദ്ദേഹത്തിന് ഒരു അസംതൃപ്തി ഉള്ള, അതായത് 3 മാസം പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് അർഹമായ സ്ഥാനങ്ങളൊന്നും ലഭിക്കാത്തതിനാൽ ഈ BJPയുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ പുനരാലോചന ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതിന്റെ അന്ന് വൈകുന്നേരം തന്നെ പിന്നെ അദ്ദേഹത്തിന്റെ മകനായിരിക്കുന്ന പിന്നെ തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല, അത് അദ്ദേഹം പറഞ്ഞതേ ഉള്ളൂ, ഞാൻ ഡൽഹിക്ക് പോകുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഡൽഹി യാത്ര ഈ അതൃപ്തിയുടെ പേരിൽ നടത്തിയതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അമിത്ഷായെ കാണാൻ പറ്റിയില്ല. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന പ്രശ്നം എത്രയേ ഉള്ളൂ, അതായത് കേരളത്തിന്റെ രാഷ്ട്രീയ പിന്നെ ഇന്നലകളെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറപ്പുളവാക്കുന്ന ജാതിയുടെയും മതത്തിന്റെയും പേരിൽ കേരള സംസ്കാരത്തിന് ഒരു തെറ്റായ മെസ്സേജ് നൽകിക്കൊണ്ട് രൂപപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് BDJS പറഞ്ഞ രാഷ്ട്രീയ കക്ഷി. വെറും നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളത്തിന്റെ മതേതര ഭാവം സംരക്ഷിക്കുന്ന ഇടതു പാർട്ടികളെയും CPMനെയും വെല്ലുവിളിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടവും മറ്റു നേട്ടങ്ങൾക്കും പിന്നെ മുമ്പിൽ കണ്ടുകൊണ്ട് BJP എന്ന് പറയുന്ന കക്ഷിയുടെ NDA എന്ന് പറയുന്ന പിന്നെ കൂട്ടുമുന്നണിയിൽ കയറി ഇന്ന് നാണം കെട്ടി ലജ്ജിച്ച് തലനിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ് BDJS പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം. ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചോളം അനിവാര്യമായ പതനം നേരത്തെ SRS പറഞ്ഞതുപോലെ തന്നെ വളരെ കൃത്യമാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണം. അദ്ദേഹം പറഞ്ഞതാണ് ഞാനും പറയുന്നത്, അതായത് എന്തെങ്കിലുമൊക്കെ അപകടം
സംഭാവന കിട്ടുമെന്ന് ഫീൽ ചെയ്ത് നാട്ടുകാരൻ തന്നെ ചോദിക്കുമ്പോൾ ഓടിപ്പോയി ഡൽഹിയിലേക്ക്. അവർ ചിരിച്ചുകൊണ്ട് തള്ളും. നമ്മുടെ കൂടെ ചർച്ചയ്ക്കുന്നത് ബഹുമാനപ്പെട്ട പത്മകുമാറിനിപ്പുണ്ട്, എന്റെ സുഹൃത്ത്. അദ്ദേഹം പറയട്ടെ, ഞങ്ങൾ ഇവരെ സംരക്ഷിക്കും, ഞങ്ങൾ ഇവർക്ക് വേണ്ട എല്ലാ പരിലാളനം കൊടുക്കും. ഇവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന കേന്ദ്രത്തിലെ പിന്നെ സഹമന്ത്രി സ്ഥാനവും കോർപ്പറേഷനോ അല്ലെങ്കിൽ ബോർഡ് മെമ്പർമാരെ സ്ഥാനമൊക്കെ ഞങ്ങൾ ഇവർക്ക് കൊടുക്കും. ഇനി 2 വർഷം 2 മാസം ലോക്സഭയിലേക്ക് ഉള്ളു. അപ്പൊ അതുകൊണ്ട് കേരളത്തിന്റെ മഹാഭാഗ്യം എന്ന് പറയാം. കേരളത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് ജാതിമത സമുദായത്തിന്റെ വൃത്തികെട്ട തെരകൾ കേരളത്തിൽ ആഞ്ഞടിപ്പിച്ച ഈ രാഷ്ട്രീയ പ്രസ്ഥാനം അതിന്റെ അകാല അന്ത്യത്തിലേക്ക് അടച്ചിരിക്കുന്നു. അതിന്റെ പ്രകടനമാണ് ഇപ്പോൾ അതിന് സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ അതിന്റെ ആചാര്യനെ തള്ളി പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു പോകത്തില്ല. അപ്പൊ അതിനർത്ഥം തന്നെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കിട്ടിക്കോട്ടെ, ഒരു ആ ഒറ്റ ലക്ഷ്യം മാത്രമേ ഇക്കാര്യത്തിലുള്ളൂ. അതുകൊണ്ട് ഇതിലപ്പുറം ഒരു പ്രാധാന്യം ഈ ഇന്നത്തെ രാഷ്ട്രീയ BDJ രൂപാന്തരണത്തിൽ ഞാൻ കാണുന്നില്ല. ശ്രീ പത്മകുമാർ, ഇത്തരത്തിൽ മുന്നണികളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. പക്ഷെ അതിനപ്പുറത്തേക്കുള്ള ചർച്ചകളിലേക്ക്, തർക്കങ്ങളിലേക്ക്, അഭിപ്രായ പ്രകടനങ്ങളിലേക്കൊക്കെ BDJ നിലപാടുകൾ പോകുന്നു. അതിപ്പോൾ ഏറ്റവും പുതുതായി വെള്ളാപ്പള്ളിയുടെ വാക്കുകളായി പുറത്തു വരുന്നു. ഇത് ഇത്തരത്തിൽ ഒരു മുന്നണി മര്യാദ പാലിക്കാതെ എങ്ങനെയാണ് BJP മുന്നോട്ട് പോകാനാകുക? അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ എടുത്തു പറയുകയാണ്, എങ്ങനെയാണ് മുന്നോട്ട് പോകാനാകുക? ശ്രീ പത്മകുമാർ, ഞങ്ങള് NDA മുന്നണിക്കകത്ത് ഒരു പ്രശ്നമില്ലല്ലോ. ആര് പറഞ്ഞ പ്രശ്നമാണെന്ന്? അത് കമ്മിറ്റി കൂടാറുണ്ട്, ചർച്ചകൾ നടത്താറുണ്ട്. പ്രശ്നങ്ങളിൽ അഭിപ്രായങ്ങൾ, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതുവരെയും കേട്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകും. ഇതുവരെ അതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് തോന്നുന്നില്ല. പിന്നെ രാഷ്ട്രീയ പാർട്ടികളിൽ ചേർന്നാണല്ലോ മുന്നണികൾ. അവർക്ക് മുന്നണികൾ തമ്മിൽ, ആ പാർട്ടികൾ തമ്മിൽ അഭിപ്രായങ്ങൾ പറയാറുണ്ട്, ആവശ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. അത് അങ്ങനെ ഉന്നയിച്ചു വരുന്ന ആവശ്യങ്ങൾ പൊതുവായി ചർച്ച ചെയ്യും. അപ്പോ ഇതിനേക്കാൾ വലിയൊരു ആവശ്യമാണല്ലോ ഇന്നത്തെ ബാലകൃഷ്ണപിള്ള ഉന്നയിച്ചിട്ടുള്ള കാര്യം. മുന്നേ വാക്ക് തന്നവർ മര്യാദ പാലിക്കണം, മുന്നണി മര്യാദ പാലിക്കണം. രക്ഷിക്കാൻ വലിയ മുന്നണിയല്ലേ ഞങ്ങൾ ഇവിടെ, ചെറിയ പാർട്ടി, ചെറിയ പാർട്ടി BJP, അതുപോലെ തന്നെ ഞങ്ങൾ ചെറിയ മുന്നണി. പക്ഷെ ആ മുന്നണി മുന്നോട്ട് വന്നപ്പോൾ ചിലർക്ക് ആശങ്കയുണ്ട്. ആ ആശങ്കയാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് അടിസ്ഥാനം. BJP മുന്നണി. പക്ഷേ ഇവിടെയും ശ്രീ പത്മകുമാർ, ഇവിടെ സംസ്ഥാനത്ത് നൽകുന്നതിലും വലിയൊരു ആത്മവിശ്വാസം തുഷാറിനൊക്കെ ദേശീയ നേതൃത്വത്തിന് നൽകാനാകുന്നുണ്ട്. അദ്ദേഹം അതാണ് അടിക്കടി ദില്ലിയിലേക്ക് ചർച്ചകൾക്കായി പോകുന്നത്, അല്ലെങ്കിൽ ആ വിധത്തിലുള്ള വിശ്വാസം അർപ്പിക്കുന്നത് പോലും. സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിലല്ല, BJP കേന്ദ്ര നേതൃത്വത്തിൽ ഒരു തീരുമാനമെടുത്താൽ അതിനപ്പുറത്ത് ഏതെങ്കിലും സംസ്ഥാന നേതൃത്വം മാറി നിൽക്കുമോ? അത് കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിലല്ല, BJP എന്നുള്ളത് എല്ലാം കൂടി ചേർന്നതാണ്. കേന്ദ്ര നേതൃത്വം എടുക്കുന്ന തീരുമാനം അനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് സംസ്ഥാന ഘടകങ്ങള്. അത് മുസ്ലിം ലീഗിനെ പോലെ സംസ്ഥാന പ്രസിഡന്റിന്റെ, അഖിലേന്ത്യാ പ്രസിഡന്റിന്റെ കാൽ പദവി കുറവ് എന്നുള്ളത് നിലപാട് BJP ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു അവകാശവാദങ്ങളൊക്കെ തെറ്റാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം NDA ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അത് ഈ മുൻകാലങ്ങളിൽ ഈ കേരളത്തിൽ ഈ കഴിഞ്ഞ 60 വർഷക്കാലമായി പാർട്ടികൾ ഭരണം നടത്തി ഭരിച്ച് മുടിച്ച് വികസനങ്ങൾ പ്രകടിപ്പിച്ച ആ സാഹചര്യത്തിൽ നിന്നൊരു ഒരു തേർഡ് ആൾട്ടർനേറ്റീവ് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന NDAയുടെ രംഗപ്രവേശത്തിന് ഇടയാക്കിയിട്ടുള്ളത്. വളരെ ശക്തമായ രീതിയിലാണ് അത് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ രാഷ്ട്രീയം പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും. തെരഞ്ഞെടുപ്പ് പരിശോധിച്ച് നോക്കിയാൽ രണ്ടിനേക്കാളും ഈ തെരഞ്ഞെടുപ്പ് ഓരോ ഘട്ടത്തിലും സംഘടനാ പ്രവർത്തന രംഗത്തായാലും തെരഞ്ഞെടുപ്പ് രംഗത്തായാലും മുന്നോട്ട് പോയിട്ടുള്ള ഏക രാഷ്ട്രീയ പ്രസ്ഥാനം BJP, അതുപോലെ തന്നെ NDA സഖ്യവുമാണെന്നുള്ള കാര്യം മനസ്സിലാവും. അതുകൊണ്ട് അത് വിസ്തരിച്ചുകൊണ്ട് നമ്മളിത് ചർച്ച നടത്തിയിട്ട് ഒരു കാര്യമില്ല. തിരികെ ചർച്ചയിലേക്ക് വരികയാണ്. ശ്രീ ഗോപകുമാർ, ഏറ്റവും പുതുതായി ഇപ്പോൾ BJP വക്താവ് ശ്രീ രഘുനാഥിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി വന്നിട്ടുണ്ട്. അതായത് BDJ വിചാരം, അതായത് പള്ളിയുടെ വിചാരം ഉത്തരം താങ്ങുന്നത് താനാണെന്നാണ്, സാമുദായിക നേതാക്കൾ അതിരുവിടുന്നു എന്നതാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഇവിടെ ഇത്തരത്തിലുള്ളൊരു നിലപാടാണ് BJPക്ക് ഉള്ളത്, അതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ട് വേണം തുടർന്ന് അങ്ങോട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ. അത് വെള്ളാപ്പള്ളിയുടെ വാക്കുകളിലും ഇന്ന് അത് വളരെ വ്യക്തമായിരുന്നു. ശ്രീ ഗോപകുമാർ, സി രഘുനാഥിന്റെ അഭിപ്രായം എന്താണെന്നോ അല്ലെങ്കിൽ രഘുനാഥ് ആരാണെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം BJPയുടെ അഭിപ്രായം പറയുന്നത് രഘുനാഥോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളല്ല, അതുപോലെ ഫേസ്ബുക്കിലല്ല. അതിന് വ്യക്തമായിട്ടുള്ള നേതാക്കളുണ്ട്, NDA സംവിധാനമുണ്ട്, അല്ലെങ്കിൽ BJPയുടെ നേതാക്കളുണ്ട്, അവർ അതിനു വേണ്ടിയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയണം. പിന്നെ എൻ്റെ സുഹൃത്തോടെ റെജി ലൂക്കോസ് ഭയങ്കര കാര്യമായിട്ട് CPMന് വേണ്ടി ഒരു പ്രസംഗമൊക്കെ നടത്തി. ഞാൻ പറയുന്നത് ഒരിക്കലും ഒരു കാരണവശാലും ഇതുപോലെ ഒരു പതനം പ്രഖ്യാപിക്കാനോ അല്ലെങ്കിൽ അതുപോലെ ഒന്നും മാധ്യമപ്രവർത്തകർ മുതിരരുത്. കാരണം BDJ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അത് അതിശക്തമായി തന്നെ ബൂത്ത് തലത്തിലും അതുപോലെ പഞ്ചായത്ത് തലത്തിലും കോർപ്പറേഷൻ തലത്തിലും മുൻസിപ്പൽ എല്ലാ തലങ്ങളിലും ആ പാർട്ടിയെ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോൾ
ഇതിന്റെ ശക്തി അളക്കാനോ അല്ലെങ്കിൽ അതിന്റെ ശക്തിയെക്കുറിച്ച് സംസാരിക്കാനോ ഒന്നും ഇവിടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞു വന്നിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഇരിക്കുന്ന ആളുകൾക്കോ അതിന് യാതൊരു അർഹതയില്ല. അത് പറയേണ്ടത് രാഷ്ട്രീയമായിട്ടുള്ള തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് അല്ലെങ്കിൽ അതിന് ഞങ്ങളുടെ സ്ഥാനം എന്താണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഇന്നത്തെ സ്ഥിതി എന്താണെന്നോ അനലൈസ് ചെയ്തിട്ട് വേണം സംസാരിക്കാൻ. രണ്ട്, ഇപ്പോൾ ബി ജെ പിയുമായിട്ടോ അല്ലെങ്കിൽ ബി ജെ പി എന്നുള്ള ബി ജെ പിയുമായി കൂടി എൻ ഡി എയുടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഘടകകക്ഷി എന്ന നിലയ്ക്ക് അതിൽ വരുന്ന ചില കാര്യങ്ങളിൽ അല്ലെങ്കിൽ അതിൽ ചില കൂടിയാലോചനകൾ നടക്കുന്നില്ല എന്ന് ഈ എൻ ഡി എ അല്ലെങ്കിൽ നല്ല രീതിയിൽ ബി ജെ പിയുമായിട്ടുള്ള ഈ അലയൻസ് നല്ല രീതിയിൽ പോകണം എന്നുള്ള ഉദ്ദേശശുദ്ധിയോടുകൂടി ഒരു എൻ ഡി എ സംവിധാനം വന്നപ്പോൾ അതിൽ ചില വിഷമങ്ങൾ വരുമ്പോൾ അതിൻ്റെ ആരാധനയായിട്ടുള്ള ജനറൽ സെക്രട്ടറി പറയുന്നതിൽ എന്താ തെറ്റ്? അദ്ദേഹം പറയുന്ന പോയിന്റ്സിനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയാൽ, രാഷ്ട്രീയപരമായി തെറ്റായ രീതിയിൽ ചിന്തിക്കാതെ ശരിയായ രീതിയിൽ ചിന്തിച്ചാൽ സാമൂഹ്യ നീതി അല്ലെങ്കിൽ തുല്യനീതി എന്നുള്ള രീതിയിലുള്ള സംസാരം അല്ലെങ്കിൽ അതിൽ വരുന്ന ആശയങ്ങൾ മനസ്സിലാക്കിയാൽ ഇതുപോലെയുള്ള ഈ കവല പ്രസംഗത്തിലൊന്നും യാതൊരു വാല്യൂ ഇല്ലെന്നുള്ളതാണ് ഈ മുന്നണി മര്യാദ എന്നതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുള്ളത്. തങ്ങളുടെ അണികളെ ഹൈജാക്ക് ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ ബി ജെ പി സ്വീകരിക്കുന്നത്. വോട്ട് വേണ്ട സമയത്ത് മാത്രം തങ്ങളെ ഒപ്പം നിർത്തി. ഒപ്പം തന്നെ ഇത്തരം ഒരു സവർണ അജണ്ടയാണ് ബി ജെ പി തുടർന്നുകൊണ്ട് പോകുന്നതെങ്കിൽ അത് അംഗീകരിക്കാനാകില്ല എന്ന് തന്നെയാണ്. BDJS എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ കക്ഷിയായി മുന്നോട്ട് വന്നത് എന്നുള്ളൊരു സാഹചര്യം അറിയാം. അതിനെ ഹനിക്കുന്ന രീതിയിലേക്ക് ബി ജെ പി പോകുന്നു എന്നത് അടക്കമുള്ള കാര്യങ്ങളാണ്. മുന്നണിയിലെ സ്വാഭാവികമായ അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമല്ല പറഞ്ഞത്, അതിനും അപ്പുറത്തേക്ക് നിലപാടുകളെ കൂടി അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ശ്രീഗോപകുമാർ, അത് ഓരോ സാന്ദർഭികമായിട്ടുള്ള ഓരോ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോൾ അതിന് വരുന്ന മറുപടികളിൽ അതിനെ വിശകലനം ചെയ്തുകൊണ്ട് ഓരോന്നിനും അതിൻ്റെ അവസ്ഥ മനസ്സിലാക്കാതെ സംസാരിക്കുന്നത് ശരിയല്ല. കാരണം ഒരിക്കലും അതുപോലെയുള്ള അണികൾ ചോർന്നു പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമൊന്നുമല്ല ഭാരത ധർമ്മ ജനസേന എന്ന് പറയുന്ന BDJS. അതിന് ശക്തമായ അടിത്തറയുണ്ട്, ശക്തമായ നേതൃത്വമുണ്ട്, അതിന് ശക്തമായിട്ടുള്ള വിഷനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ആ രീതിയിൽ ഞങ്ങൾ ചിന്തിക്കുന്നില്ല. പക്ഷേ ഇവിടെ NDA എന്ന് പറയുന്ന സംവിധാനം വരുമ്പോൾ അത് കൂടുതൽ ശക്തിയാകുന്നതിന് വേണ്ടി അതിനെ ഏതെല്ലാം രീതിയിൽ അതിൻ്റെ ചർച്ചകൾ നടത്തി കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കണം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു കാരണവശാലും തെറ്റായ രീതിയിൽ ചിന്തിക്കാതെ ഇതിൻ്റെ ഭാഗം അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് മനസ്സിലാക്കി വേണം നമ്മൾ സംസാരിക്കാൻ. അപ്പോൾ ഒരിക്കലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആശങ്കയൊന്നുമില്ല. അതായത് BDJS അണികളെല്ലാം അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തകരെല്ലാം BJP പോകുമെന്നോ അല്ലെങ്കിൽ നാളെ ഇതുപോലെ പതനം പ്രഖ്യാപിക്കുന്ന മാധ്യമ പ്രവർത്തകർ എന്ത് പറയുമെന്നോ ഒന്ന് ചിന്തിച്ചിട്ടൊന്നുമല്ല BDJS എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. ശ്രീ SRS, ഇവിടെ BDJS എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ രൂപം കൊണ്ട ഒരു രാഷ്ട്രീയ കക്ഷിയാണ്. അവിടെ സ്വാഭാവികമായും ആദ്യം ചെന്ന് നിൽക്കുന്ന ആ ഒരു മുന്നണി എന്ന് പറയുന്നത് അവർക്ക് അത്രത്തോളം പ്രാധാന്യമാണ്. അവിടെയാണ് ശ്രീ റെജിലൂക്കോസ് ഒക്കെ സൂചിപ്പിച്ച് കാണിച്ചത് ഇതൊരു തകർച്ചയിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കേണ്ടത് നേതാക്കൾ തന്നെയാണ്. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി പോലെ അല്ലെങ്കിൽ തുഷാറിനെ പോലെയുള്ള നേതാക്കൾ തന്നെയാണ്. അതിന് കഴിയാതെ പോകുന്നുണ്ടോ ഇത്തരം വിഷയങ്ങളിലേക്ക് വരുമ്പോൾ? മുൻപ് ഒരു സംഘടന ഉണ്ടായിരുന്നു SNDP നയിച്ച, അത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു SRP എന്ന് പറയുന്നത്. ഇപ്പോൾ അവിടെ ഇരുന്ന് രോഷം കൊണ്ട് ഗോപകുമാർ അതിൻ്റെ ചരിത്രം എന്തായിരുന്നു എന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. മന്ത്രി വരെ ഉണ്ടായിരുന്നു, അത്രയും വരെ രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ ഒരു ഘടകമായിരുന്നു SRPയുടെ അന്നത്തെ നില. ആ SRPക്ക് ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ എന്തുണ്ടായി? ഇപ്പോഴും ഉണ്ട് SRP എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലർ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. അതിൻ്റെ സ്ഥിതി എന്തായെന്ന് ആലോചിക്കുക, എന്നിട്ട് വേണം റജി പറഞ്ഞതിനെക്കുറിച്ചിട്ട് ആലോചിക്കാനായിട്ട്. ഇതിൻ്റെ ഒരു അദ്ദേഹം സൂചിപ്പിച്ചതിനോട് ഞാനും യോജിക്കുകയാണ്. കാരണം അതിൻ്റെ ഒരു സ്വാഭാവികമായ പതനത്തിലേക്കാണ് ഇത് പോകുന്നത്. ഇങ്ങനെ ഒരു ഇപ്പോൾ ഉദ്യോഗിയുടെ പറഞ്ഞല്ലോ, നായാടി മുതൽ നമ്പൂരി വരെ ഉണ്ടാക്കുകയാണെന്നൊക്കെ, അതൊക്കെ ചുമ്മാ വാചകമാണ്, അതിനകത്ത് ഇപ്പോൾ ആരൊക്കെ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ തങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള സ്ഥാനമാനങ്ങൾ കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന പൊട്ടിത്തെറിയാണിത്. ഇത് ഇത്രയും നാളായി ഈ BJPയുടെ കൂടെ പോയിട്ട് ഒരു സ്ഥാനവും ഇവർക്ക് ഇവിടെ കൊടുത്തിട്ടില്ല. അതിൻ്റെ കൂടെ NDA എന്ന് പറഞ്ഞുകൊണ്ട് വേറെയും ചില ആളുകളെയും ചില സംഘടനകളെയൊക്കെ കൂടി ചേർത്തിട്ടുണ്ട്. അവർക്കും ഇത് തന്നെയാണ് സ്ഥിതി, അവരും നിരാശരായി നിൽക്കുകയാണ്. അവർക്ക് പക്ഷേ ഈ വെള്ളാപ്പള്ളിയെ പോലെ പറയാനുള്ള നാവും അതിനുള്ള തൻ്റെയുടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവർ പറയുന്നില്ല എന്നുള്ളത്. ഇതൊക്കെ തന്നെയാണ് ഇതിനകത്തുണ്ടാകാൻ പോകുന്നത്. അതൊക്കെ കണ്ടുകൊണ്ടാണ് ഇതിന് മുമ്പുണ്ടായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പതനം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചത്. അതിൽ ഈ രോഷം കൊണ്ടിട്ട് കാര്യമില്ല, നിങ്ങൾക്കുള്ള പരാധീനതകൾ പരിഹരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക.
അതിന് നല്ല ദണ്ഡേടത്തോടുകൂടി നിൽക്കാൻ നോക്കുക. അതല്ലാതെ ഇങ്ങനെ വളവഴാന്ന് പറഞ്ഞുകൊണ്ട് പോയാൽ ബി ജെ പി നിങ്ങളെ ചുരുട്ടിക്കൂട്ടി ഒരിടത്തേക്ക് ആക്കും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ സംശയിക്കും. ശ്രീ റജി ഡോക്കോസ്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ശക്തനായ ഒരു സമുദായ നേതാവ്, ശ്രീ വെള്ളാപ്പള്ളിയെ പോലെ ഒരു നേതാവ് ഇതേക്കുറിച്ച് സംസാരിക്കുന്നത്, നഷ്ടമാകുന്ന ഈ ഒരു പരിഗണനയെക്കുറിച്ച്, അവഗണനയെക്കുറിച്ച് ഒരു പക്ഷേ സംസാരിക്കുമ്പോൾ ഇനി എന്ത്, ഇനി ബി ജെ പി ഈ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതുകൂടി സുപ്രധാനമായിരിക്കും. ഒരുപക്ഷെ നേരത്തെ ശ്രീ ഗോപകുമാർ സൂചിപ്പിച്ച താങ്കളുടെ മറുപടിയായി പറഞ്ഞ കാര്യങ്ങൾ കൂടി ബന്ധപ്പെടുത്തി അത് പറയാമെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ ഈ ഒരു വേറിട്ട സ്വരം, അത് എങ്ങനെയായിരിക്കും ബി ജെ പി കൈകാര്യം ചെയ്യുക? അതുകൊണ്ട് പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന പ്രതീക്ഷ ബി ഡി ജെ എസിന് ഉണ്ടാകുമോ? ശ്രീ റജി ലോക്കോസ്. സൗമ്യ, നമ്മൾ അതിന് രണ്ട് രീതിക്കാണ്. അതായത്, ഒന്ന്, പിന്നെ എന്റെ സുഹൃത്ത് ഇവിടെ ഗോപകുമാർ ഞാൻ പറഞ്ഞതിനെ കുറിച്ച് വളരെ രോഷമായിട്ട് കബരപ്രസംഗം എന്നൊക്കെ പറഞ്ഞു, ഇവിടെ എന്തൊക്കെയോ പറഞ്ഞു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഇതിനകത്തുള്ള പരിചയക്കുറവുണ്ടാകുന്നു. അത് അദ്ദേഹം പ്രകടിപ്പിക്കേണ്ടത് എന്റെ അടുത്തോ അല്ലെങ്കിൽ എസ് ആർ എസിന്റെ അടുത്തോ അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ അടുത്തല്ല. അദ്ദേഹം 12 പിന്നെ ബ്ലാക്ക് ആൻഡ് കമാൻഡേഴ്സിന്റെ വലയത്തിൽ തോക്കുമായിട്ട് പിന്നെ ജീവിക്കുന്ന വെള്ളാപ്പള്ളി നടേശന്റെ അടുത്ത് പോയിട്ടാണ് വിലയുകൊണ്ടുള്ളത്. എന്തുകൊണ്ടാണ് ഞങ്ങളുടെ പരമോന്നതരായ നേതാവായ അങ്ങ് ഇന്ന് പ്രഖ്യാപിച്ച്, ഇന്നലെ ഇന്നുമായിട്ട് പ്രസ്താവിച്ചിരിക്കുന്നത് ബി ജെ പി മലപ്പുറത്ത് പിന്നെ പിന്തുണ കൊടുക്കത്തില്ല, അത് ഞങ്ങളെ വെള്ളത്തിലാക്കി ചെറുതാനം കടലിലേക്ക് ആക്കുകയല്ലേ ചെയ്തത്? ഞങ്ങളുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന തുഷാർ വെള്ളാപ്പള്ളി അതുകൊണ്ട് തന്നെ കോയമ്പത്തൂരിൽ വണ്ടി പിടിച്ചുകൊണ്ട് പോകാണ്ട് വന്നില്ലേ? ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അദ്ദേഹം കണിച്ചുപിള്ളക്കാരെ എന്താ ചോദിക്കേണ്ടത്? റെജി ലോക്കസിനോടോ എസ് ആർ എസിനോടോ സി പി എം പാർട്ടിയോടല്ല ചോദിക്കേണ്ടത്. കേരളത്തിനെ സംബന്ധിച്ചാണ്, കേരളത്തിനൊരു സാംസ്കാരിക പിന്നെ മുഖമുണ്ട്. ആ മുഖത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയ കൊടി എന്ന് പറയുന്നത് മതേതരത്തിന്റെ കൊടിയാ. അതിന് വെല്ലുവിളി ഉണ്ടായത് 68 വർഷങ്ങൾക്കുള്ളിൽ ഏറ്റവും ഭീകരമായ വെല്ലുവിളി ഉണ്ടായത് കഴിഞ്ഞ പിന്നെ 1.5 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളിലുള്ള കാലഘട്ടങ്ങളില്ല. അതിന് ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിരിക്കുന്നത് ബി ഡി ജെയ്സ് എന്ന് പറയുന്ന കേരളത്തിന് അപരിഷ്കൃതമായ രീതിയിലുള്ള രാഷ്ട്രീയ സംസ്കാരം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പകർന്ന രാഷ്ട്രീയ കക്ഷി തന്നെയാണ്. തരത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ചുമലിലേറ്റത്തില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പൈതൃകമുണ്ട്, കേരളത്തിനൊരു മതേതര ഭാവമുണ്ട്. അതിനെ വെല്ലുവിളിക്കുന്ന ആര് വന്നാലും, അത് ഏത് പാർട്ടി വന്നാലും കേരളത്തിലെ ജനങ്ങൾ തൂത്തെറിയും. അതുകൊണ്ടാണല്ലോ ഇന്ത്യയിലെ ഏറ്റവും വലിയ കക്ഷി എന്ന് അവകാശപ്പെടാൻ സാഹചര്യവശാൽ സംഭവിച്ചിരിക്കുന്ന ബി ജെ പിയുടെ മുന്നണിയിലേക്ക് ഇവരെന്തായാലും കിട്ടുന്ന പറഞ്ഞ് കയറി ചെന്നത്. അത് ഇവരുടെ തന്നെ വിശ്വസിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും നടന്ന വലിയൊരു ജനവിഭാഗത്തെ വഞ്ചിക്കുമായിരുന്നു. ഒരു കാരണവശാലും ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിന്നെ പിന്നിൽ നിൽക്കുന്ന നമ്മൾ വിശ്വസിക്കുന്നവർ ഇത്തരം കൂട്ടുവീട്ടിലേക്ക് പോയാൽ അത് ഒരിക്കലും അവർ അംഗീകരിക്കത്തില്ല. അതിന്റെ തെളിവാണ് കേരളം കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും പറയുന്നു, ഇവര് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികളായ ബി ജെ പിയിൽ നിന്ന് ഇവർ പുറത്തു വന്ന് സാംസ്കാരിക മേഖലകളിൽ എന്നും കൊടി വീഴ്ച കൊടുത്തിട്ടുള്ള മതേതര കക്ഷികൾക്ക് ഒരു പിന്തുണ കൊടുക്കട്ടെ. കേരളം ഇവരെ ഒരു ചെറിയ രാഷ്ട്രീയ കക്ഷിയായിട്ട് അംഗീകരിക്കും. അത്ര ആത്മാർത്ഥമായ അത്രയ്ക്കും ആളുകളുടെ സ്പന്ദനങ്ങൾ തിരിച്ചറിയുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ചുമ കവരപ്രസംഗം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത് രാഷ്ട്രീയപരമായ രീതിയിലുള്ള അപക്വതയാണ്. അതല്ല കേരളം പ്രതീക്ഷിക്കുന്നത്. ഇവർ വീണ്ടും കേരളത്തിൽ ജാതി പറഞ്ഞു വരാനുള്ള ഒരു ലക്ഷണമായിട്ടാണ് ഇത് കാണുന്നത്. അതുകൊണ്ട് പറഞ്ഞ പോലെ രോഷപ്രകടനം ഇവിടെ വേണ്ടത്, ഇത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ കേൾക്കുന്ന ചർച്ചയാണ്. ഇവിടെ എപ്പോഴും രാഷ്ട്രീയപരമായിട്ടുള്ള പക്വതയും രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകളും രാഷ്ട്രീയപരമായിട്ടുള്ള മതേതരത്വം മുന്നോട്ട് കൊടി ഇവർ കയ്യിൽ പിടിച്ചാൽ ഇനി അതിനുള്ള സാധ്യതയൊക്കെ പോയി. പിന്നെ ചോദിച്ചു മറുപടിയോട് പറയാം, ബി ജെ പി സംബന്ധിച്ചോട് അടുത്ത ലോക്സഭാ ഇലക്ഷൻ വരെ ഇവരെ ഇങ്ങനെ ഒരു ചെറിയ തേങ്ങാക്കൊത്ത് അല്ലെങ്കിൽ ഒരു ചെറിയ അപകർഷം കാണിച്ച് നിൽക്കി നിൽക്കി എന്ന് പറഞ്ഞു കൊണ്ടുപോകും, 10-15 വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അടുത്ത ലോക്സഭാ ഇലക്ഷൻ വരെ ഇവരെ കൂട്ടിക്കൊണ്ടുപോകും, അതോടുകൂടി ഇത് അസ്തമിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അല്ല, റജി ലൂക്കോസ് പറയുന്നത് കേട്ടാൽ വളരെ വളരെ വിചിത്രമായ ചില നിലപാടുകളാണ് അദ്ദേഹം പറയുന്നത്. മതേതര മുന്നണി, ഇന്ത്യ മതേതരത്തോടെ സി പി എമ്മിനുള്ളത്, എന്ത് സാംസ്കാരിക മുന്നേറ്റമാണ്, സാംസ്കാരിക സംഭാവനയാണ് കേരളത്തിന് നിങ്ങൾ നൽകിയിട്ടുള്ളത്? ഈ ഏറ്റവും പാവപ്പെട്ട അധികൃതരായിട്ടുള്ള ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി നിങ്ങൾ എന്താണ് ഈ ചെയ്തിട്ടുള്ളത്? കേരളത്തിലുണ്ടായ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കും സാമൂഹ്യമായ സാംസ്കാരികമായ പുരോഗതിക്കും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു സംഗതി ഉണ്ടായിട്ടില്ല. ഞാനൊന്ന് പറഞ്ഞോട്ടെ സാറേ അസഹിഷ്ണത കാണിക്കരുത്. ഒന്നും ഉണ്ടായിട്ടില്ല. കേരളത്തിലുണ്ടായ നവോത്ഥാന പ്രസ്ഥാനങ്ങളും മുന്നേറ്റങ്ങളും എല്ലാം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യയിൽ ഉണ്ടാകുന്നതിന് മുമ്പാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങളാകെ ചെയ്തത് ഈ കേരളത്തിലുണ്ടായിരുന്ന സാമൂഹ്യമായ ഒരു ഐക്യത്തെ തകർക്കുകയാണ് ചെയ്തത്. ശ്രീനാരായണ ഗുരുവിന്റെയും ചട്ടമ്പിസ്വാമികളുടെയും കുമാരനാശാന്റെയും ഒക്കെ മരണത്തിന് ശേഷം അവരുണ്ടാക്കിയ അവരെ കൊയ്തിട്ട അല്ലെങ്കിൽ ഇളക്കിയിട്ട മണ്ണിൽ കൊണ്ടുവന്ന് വിത്ത് ചെയ്തിട്ട് അവർണ സവർണ വ്യത്യാസമുണ്ടായി ഈ സമൂഹത്തെ വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ ജനങ്ങൾ മനസ്സിലാവട്ടെ.
കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ ആദിവാസിയും പട്ടികജാതി പിന്നോക്കക്കാരുടെ സംരക്ഷണമൊക്കെ ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊക്കെ അതുകൊണ്ടാണല്ലോ ഇന്ന് ഈ അവസ്ഥയിലേക്ക് ഈ പ്രസ്ഥാനം എത്തിയിട്ടുള്ളത്. നിങ്ങൾ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും മറ്റു പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടല്ല. പക്ഷെ എന്തുകൊണ്ട് സി പി എം ഈ അവസ്ഥയിലെത്തി എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദയനീയമായ ഒരു കാര്യം. മറ്റൊരു കാര്യം നിങ്ങൾ ആലോചിച്ചു, നിങ്ങൾ ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ അടുത്ത കാലത്ത് ഞാൻ ഇന്നലെ ചർച്ചയെ സൂചിപ്പിച്ചാണ് ഇന്നലെ നിങ്ങൾ പറയുന്ന മതേതരത്വത്തെക്കുറിച്ച് എന്റെ അഭിപ്രായമാണ് അത് നിങ്ങൾക്ക് മറുപടി പറയാം. ഞാൻ ചോദിച്ചു രണ്ട് കുറെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത് ഒരു കാര്യം ചെയ്യണം, ക്ഷേത്രങ്ങളിലെ വിശ്വാസികൾ കൊടുക്കുന്ന പൈസ കൊണ്ട് ഈ ദേവസ്വം ബോർഡിന് കിട്ടുന്നത് മതപാഠശാല ഹിന്ദു ക്ഷേത്രങ്ങളിൽ നടത്തണമെന്ന് പറഞ്ഞപ്പോൾ എന്താ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി വരെ പറഞ്ഞത്, അയ്യോ വർഗീയമായി പോയി മതേതരത്വം നഷ്ടപ്പെടുന്നു. രണ്ടു ദിവസം മുമ്പല്ലേ നിങ്ങളുടെ മതേതര മന്ത്രി കെ ടി ജലീല് മദ്രസകളിൽ മതപഠനം നടത്തുന്നതിന് ആവശ്യമായി ബഡ്ജറ്റിൽ നിന്ന് പൈസ പലിശരഹിത വായ്പ കൊടുക്കുന്നത്. അപ്പോ മദ്രാസകളിൽ മതപഠനം നടത്തുന്നതിന് പലിശരഹിതമായ വായ്പ കൊടുക്കുന്നത് മതേതരത്വവും ദേവസ്വം ബോർഡിലെ വിശ്വാസികൾ കൊടുക്കുന്ന പൈസ അതുപയോഗിച്ച് പാഠശാലകൾ നടത്തുന്നത് വർഗീയം. ഇതാണല്ലോ നിങ്ങളുടെ മതേതരത്വം. ഇത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഇത് എസ് എൻ ഡി പിയുടെ നേതാക്കന്മാർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഇവിടെ മറ്റ് പല പിന്നോക്ക സമുദായങ്ങളും ആദിവാസി സമൂഹങ്ങളും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ അതുകൊണ്ട് നിങ്ങളുടെ യഥാർത്ഥ മതേതരത്വ സ്നേഹവും ആദിവാസി സ്നേഹവും ദളിത് സ്നേഹവും ഒക്കെ ആളുകൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇന്ത്യയിലെ ഒന്നാമത്തെ പ്രതിപക്ഷ കക്ഷിയായിരുന്ന പാർട്ടി ഇന്ന് ചെറിയൊരു സംസ്ഥാനത്ത് മാത്രം ഇന്ന് ത്രിപുര കേരളം പിന്നെ കൊല്ലത്തെ രണ്ട് അണ്ടി ആപ്പീസ് യൂണിവേഴ്സിറ്റി കോളേജ് അതുപോലെ മഹാരാജാസ് കോളേജ് ഒക്കെ ഭരിക്കുന്ന പാർട്ടിയായി അധപതിച്ചിട്ടുള്ളത്. അല്ല ഇവരുടെ മതേതരത്വവും മാർക്സിസ്റ്റുകാരുടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ മതേതരത്വവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇവരുടെ മതേതരത്വം ഒന്നും ഇവിടുത്തെ ജാതികളൊന്നും പറയുന്നതല്ല, ഇതിവർ സവർണന്മാർ അവരുടെ വായിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ എന്താ ഇവർക്ക് എന്താ വല്ല കുത്തകയുണ്ട് അതിനകത്ത്? ദേവസ്വം ബോർഡിൻ്റെ ഇപ്പം ഈ മറ്റേ മദ്രസകൾക്ക് കാശ് കൊടുക്കുന്നു എന്നുള്ള കാര്യം ഇതിപ്പോൾ തുടങ്ങിയതൊന്നും അല്ലല്ലോ, എത്രയോ കാലമായി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ്. അത് മാറ്റണമോ വേണ്ടോ എന്നുള്ള കാര്യമൊക്കെ പിന്നീട് ആലോചിക്കാവുന്നതാണ്, അല്ല ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള മത അസഹിഷ്ണുത വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള തന്ത്രമാണ് ബി ജെ പി പയറ്റിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലത് വേഗമൊന്നുമില്ല, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. കുറേ കഴിയുമ്പോൾ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാവും, അപ്പം നിങ്ങളൊക്കെ വഴിയിൽ നിൽക്കേണ്ടിയും വരും, വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അത്രയേ ഉള്ള. ഞങ്ങൾക്കിതിനകത്ത് ഇപ്പോൾ നിങ്ങളീ പറഞ്ഞ പോലെ ശരിയാണ് ആർ എസ് എസ്കാർക്ക് പരാജയം ഉണ്ടായിട്ടുണ്ട്, അത് പല കക്ഷികൾക്കും അത് ഉണ്ടായിട്ടുണ്ട്. ചില കക്ഷികൾക്ക് ഇപ്പോൾ കോൺഗ്രസ് എവിടെ നിൽക്കുന്നേ അതും പറയണമല്ലോ. അതുപോലെ തന്നെ ബി ജെ പിക്കും വരുമെന്നുള്ള കാര്യം എൻ്റെ മറ്റുമാരെ ഓർമ്മിച്ചിരുന്നോളുക, ഇത് രാഷ്ട്രീയ അനുഭവം കൊണ്ട് പറയുന്നതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇതൊന്നും ഒരു വലിയ പരാജയമായി കണ്ടുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയെ ഇരുത്തിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ള രീതിയിൽ കേരളത്തിൽ നിങ്ങൾക്ക് വളർന്ന് വികാസം പ്രാപിക്കാൻ കഴിയില്ല. അതിനാണ് നിങ്ങളിപ്പോൾ ഈ ബി ഡി ജെ എസിനെ പിടിച്ചത്. അത് പിടിച്ചിട്ട് ഇപ്പോൾ അതിപ്പോൾ ഏതാണ്ട് ഞാനൊന്നും പറയുന്നില്ല അതിനെക്കുറിച്ച്, അത് ഭാവിയിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ പറഞ്ഞ പോലെ അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരെ ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ വോട്ട് 2-3% അല്ലെങ്കിൽ 4-5% കിട്ടുമോ എന്നുള്ള പരീക്ഷണമാണ് നടത്തുന്നത്. അതിന് ഈ ആടിനെ ഇല കാണിച്ച് നടക്കുന്നതുകൊണ്ട് പോലെ ഇവരെ കാണിച്ചുകൊണ്ട് നടക്കുകയാണ്. തുഷാർ വെള്ളപ്പള്ളി എം പി ആക്കാം, മറ്റേതാക്കാം, മന്ത്രിയാക്കാം എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഇവിടെ കേട്ടതാണല്ലോ. ഇതിനൊക്കെ നിങ്ങൾക്ക് എന്ത് മറുപടി പറയാനുണ്ട്? അതെല്ലാം കൂടിയാണ് ഇപ്പോൾ വെള്ളപ്പള്ളി പറയണത്. അതിനുള്ള ഉത്തരം കൊടുക്കുക നിങ്ങൾ, എന്നിട്ട് പറയാം ഞങ്ങളോട്. ബാലകൃഷ്ണപിള്ള പറഞ്ഞിട്ടുണ്ട് മുന്നണി മര്യാദ ഞങ്ങൾക്ക് കുറെ എന്തോ തരാമെന്ന് പറഞ്ഞ് മര്യാദ പാലിക്കണമെന്ന്, അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്ത് സി പി ഐ പറയുന്നത് ചർച്ച ചെയ്ത്, അതുപോലെ കേരള കോൺഗ്രസ് നമ്മുടെ ഫ്രാൻസിസ് ജോർജിന്റെ പാർട്ടി പറയുന്നതൊക്കെ ഒന്ന് മനസ്സിലാക്കി മറുപടി പറയാം, എന്നിട്ട് ബി ജെ പിന്റെ കാര്യത്തിലേക്ക് വരും. ഞാൻ തിരിയെത്താം. ശ്രീ ഗോപകുമാർ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അസഹിഷ്ണുത നേരത്തെ തന്നെ ബി ഡി ജെ എസ് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇത് അതിനും അപ്പുറത്തേക്കുള്ള ചില വിഷയങ്ങളാണ് വെള്ളാപ്പള്ളി നിങ്ങൾ ജനറൽ സെക്രട്ടറി തന്നെ സൂചിപ്പിക്കുന്നത്. അത് എന്ന് പറയുന്നത് ഈ ഉണ്ടായ അവഗണന, മലപ്പുറത്തെ ഈ വിഷയവുമായി ഉണ്ടായ അവഗണനയെക്കുറിച്ച് മാത്രമല്ല, ഇങ്ങനെ മുന്നണിയിൽ തുടരാനാകില്ല എന്ന് തന്നെ അദ്ദേഹം കടുപ്പിച്ചു പറയുന്നു. മുന്നണിയിലുള്ള ചെറുതെങ്കിലും മറ്റു പാർട്ടികളുടെ അവസ്ഥ കൂടി പരിഗണിച്ചുകൊണ്ട് വേണ്ടേ ഒരുപക്ഷെ ഈ അവസ്ഥയിൽ ഇങ്ങനെ ബി ഡി ജെ എസിൽ തുടരണോ എന്ന് ജനറൽ സെക്രട്ടറി ചോദിക്കുമ്പോൾ അതിനെ കാണേണ്ടത്? ശ്രീ ഗോപകുമാർ, അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ രജി റൂക്കോസിന് ഒരു മറുപടി കൊടുക്കണം. കാരണം അദ്ദേഹം എൻ്റെ രാഷ്ട്രീയ പക്വതയെക്കുറിച്ചും ജ്ഞാനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഞാൻ അദ്ദേഹം ഉയർത്തിയ ശബ്ദത്തിനും അദ്ദേഹം ഉയർത്തിയ പഠനത്തിൻ്റെതായിട്ടുള്ള പ്രഡിക്ഷനൊക്കെ മറുപടി പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് പക്വതയുടെ കാര്യത്തിലേക്കൊന്നും വരണ്ട. രണ്ട്, ഇപ്പം അസഹിഷ്ണുതയുടെ കാര്യം വരുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്,
ഇവിടെ ഇപ്പോ പറഞ്ഞു അർഹമായിട്ടുള്ള സ്ഥാനം കൊടുത്തുവോ അല്ലെങ്കിൽ അതുമായിട്ടുള്ള സ്ഥാനങ്ങൾ കിട്ടാത്തതാണോ പ്രശ്നം? ഇതൊന്നുമല്ല പ്രശ്നം. ബിഡിജെഎസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഒറ്റയ്ക്ക് വളരാനും അല്ലെങ്കിൽ അത് ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് അതിൻ്റെ നേതാക്കൾക്കും അത് അതിനെ നേതൃത്വം വഹിക്കുന്ന തുഷാർ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഞങ്ങളുടെ ആരാധന പ്രസിഡന്റിനും ഒക്കെ അതിന് വ്യക്തമായ ധാരണയുണ്ട്. രണ്ട്, ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാനം ലഭിക്കണമെന്നോ അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു ഭാഗം കിട്ടണമെന്നോ ഒന്നും ചിന്തിച്ചിട്ടൊന്നുമല്ല ഒരു പ്രസ്ഥാനത്തിലോ അല്ലെങ്കിൽ മുന്നണി സംവിധാനത്തിൻ്റെ ഭാഗമാകുന്നത്. പക്ഷേ മുന്നണി മര്യാദ എന്ന് പറയുമ്പോൾ, മുന്നണി സംവിധാനത്തിൻ്റെ ഭാഗം എന്ന് പറയുമ്പോൾ, ഒരു അധികാരത്തിൽ അല്ലെങ്കിൽ കേന്ദ്രത്തിലായാലും എവിടെയാണെങ്കിലും അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, അത് നയിക്കുന്ന മുന്നണി സംവിധാനത്തിന് അർഹമായിട്ടുള്ള സ്ഥാനങ്ങൾ അതിൻ്റെ ഘടകകക്ഷികൾക്ക് കൊടുക്കുന്നതിൽ സമയബന്ധിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതിൽ അതിൽ കുറച്ച് താമസം വന്നിരിക്കുന്നു. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാർ തന്നെ പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞു അതിലേക്കാണ് വരുന്നത്. കാരണം അദ്ദേഹം തന്നെ പറഞ്ഞു ബി ജെ പി തന്നെ കുറെ ആളുകളെ ഇപ്പോൾ ഓൾറെഡി അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു, പക്ഷേ ഘടകകക്ഷികളെ അതിലേക്ക് കാണുന്നില്ല അല്ലെങ്കിൽ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു ഭാഗം നോക്കുമ്പോൾ അത് ശരിയായ കാര്യം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞില്ല എന്താ തെറ്റുള്ളത്? അപ്പൊ ബി ജെ പി നേതൃത്വത്തോടും ഞങ്ങൾക്ക് പറയാനുള്ളത് അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് പറഞ്ഞിട്ടുള്ളതും ഇതുപോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളൊരു മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ടിരിക്കുമ്പോൾ അത് സമയബന്ധിതമായിട്ടുള്ള കാര്യങ്ങൾ അത് അർഹതപ്പെട്ട എല്ലാ ഘടകകക്ഷികൾക്കും കൊടുക്കുന്നത് തന്നെയാണ്. അതിലിപ്പോൾ ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളത് വളരെ സത്യസന്ധമായിട്ട് എൻ ഡി എയുടെ മുന്നണി അതിൻ്റെ മീറ്റിംഗിലും അതുപോലെ തന്നെ അതിൻ്റെ നേതാക്കളോടും അതിൻ്റെ കേന്ദ്ര നേതൃത്വത്തോടും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരു എൻ ഡി എയുടെ ഭാഗമല്ലാതിരിക്കുമെന്നോ അല്ലെങ്കിൽ നാളെ വേറൊരു മുന്നണി സംവിധാനത്തിലേക്കൊക്കെ പോകണം എന്നൊക്കെ എൻ്റെ സുഹൃത്തുകൂടെ പറഞ്ഞു. പക്ഷേ അത് തീരുമാനിക്കാൻ അതിന് അർഹമായിട്ടുള്ള അല്ലെങ്കിൽ കരുത്തുറ്റ വളരെ അധികം ദീർഘവീക്ഷണമുള്ള നേതൃത്വം ബി ഡി ജെഎസിന് നിന്നുണ്ട്. അപ്പോൾ അത് ആ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ അതിന് വ്യക്തമായ രീതിയിൽ പറയേണ്ടടുത്ത് പറയേണ്ടതും അല്ലെങ്കിൽ അത് മുന്നണി സംവിധാനത്തിൻ്റെ മര്യാദ പാലിച്ചുകൊണ്ട് അതിൻ്റെ അകത്തുനിന്ന് സംസാരിക്കേണ്ടത് അതിൻ്റെ അകത്തുനിന്ന് സംസാരിക്കേണ്ടതും എല്ലാം പാലിച്ചുകൊണ്ട് തന്നെയായിരിക്കും ബി ഡി ജെ എസ് മുന്നോട്ട് പോകുന്നത്. അല്ല, അകത്തുനിന്ന് സംസാരിക്കാനൊരു ചാൻസ് കൊടുക്കുന്നില്ല, അതായിരുന്നു ഇന്നത്തെ വിഷയം. മലപ്പുറത്തെ വിഷയത്തിൽ പോലും ഒരു കൂടിയാലോചന നടത്തിയില്ല എന്നതായിരുന്നു പ്രശ്നം. അങ്ങനെ മുന്നണിക്കുള്ളിൽ അല്ല, മുന്നണി സംവിധാനത്തിൻ്റെ അകത്ത് സംസാരിച്ചിട്ടില്ല എന്ന് സ്പേസ് ഇല്ല എന്ന് ഞാൻ പറയില്ല. കാരണം ഞാനും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഒരു സംസ്ഥാന സമിതി അംഗം കൂടിയാണ് ഞാൻ. അപ്പോൾ ആ മുന്നണി സംവിധാനത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ആ ദേശീയ എൻ ഡി എയുടെ മീറ്റിങ്ങിനകത്ത് ശക്തമായ രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഇന്നും ഞങ്ങളുടെ പ്രതീക്ഷയൊന്നും തകർന്നിട്ടില്ല. പിന്നെ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർക്ക് പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് അദ്ദേഹം പറയുന്നു, വെട്ടിത്തുറന്ന് കാര്യങ്ങൾ പറയുന്നു. അതിൽ ചില അതൃപ്തിയുടേതായിട്ടുള്ള ചില ശബ്ദങ്ങളുണ്ട്, അത് തിരിച്ചറിയണം. അത് സമയബന്ധിതമായ രീതിയിൽ അത് വേണ്ട രീതിയിൽ അത് പാലിക്കപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉത്തമ വിശ്വാസം. ശ്രീ എസ് ആർ എസ്, പലപ്പോഴും ഒരു സമുദായത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് സംസാരിക്കാനാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ശ്രമിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ബി ഡി ജെ എസിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോഴും ആ വിധത്തിൽ സ്വയം വിലയിരുത്താനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. അവിടെ നിന്നുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഈ ഒരു സവർണ മുഖമായി ബി ജെ പി മാറിയിരിക്കുന്നു, ഇങ്ങനെ മുന്നോട്ട് പോകാനാകുമോ, ഇതാണ് ഈ മുന്നണിയിൽ തുടരേണ്ട എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ഞാൻ എത്തിച്ചിരിക്കുന്നത് എന്നൊക്കെ. ഇവിടെ ഈ ഒരു വിഷയം ബി ഡി ജെ എസ് എന്ന ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും നമ്മൾക്കറിയാം, ഇങ്ങനെ ഈ ഒരു വിഷയം വരുമ്പോൾ ഈ ഒരു അവഗണനയെ കുറിച്ച് പറയുമ്പോൾ തുഷാർ നേരെ കേന്ദ്ര നേതാക്കളെ കാണും, അമിത്ഷയെ കാണും, സംസാരിക്കും, വീണ്ടും തിരികെ എത്തും. ഈ ഒരു പ്രോസസ്സ് തുടരുന്നതിനപ്പുറത്തേക്ക് വെള്ളാപ്പള്ളിയുടെ ഈ വാക്കുകൾക്ക് എത്രത്തോളം ശക്തി ഉണ്ടാകും ബി ഡി ജെ എസിനെ എൻ ഡി എ മുന്നണിയിൽ ഉറപ്പിച്ചു നിർത്തുന്നതിൽ അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം നേടിക്കൊടുക്കുന്നതിൽ? അല്ല സ്വാമി, അതിനകത്തൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വെള്ളാപ്പള്ളി പല കാര്യങ്ങളിലും തുറന്ന അഭിപ്രായം പറയുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ്. അതിൻ്റെ നേരെ എതിർദിശയിലാണ് തുഷാർ വെള്ളാപ്പള്ളി അദ്ദേഹം നിർത്തിയിരിക്കുന്നത്. ഇത് അച്ഛനും മകനും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന് ആളുകൾ പിറുപിറുക്കുന്നുണ്ട്, ആളുകൾ സംസാരിക്കുന്നുണ്ട്. എന്തെങ്കിലും കിട്ടണം എന്നുള്ളത് തന്നെയാണ് രണ്ട് കൂട്ടരുടെയും ആഗ്രഹം. പക്ഷേ ബി ജെ പി ഇവരെ രണ്ട് കൂട്ടരെയും പറ്റിക്കുക എന്നുള്ള നിലപാടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അവരുടെ വൻ വിജയത്തിൻ്റെ പുറത്ത് ബി ഡി ജെ എസ് എന്ത് ചെയ്യുന്ന, ഒന്നും ചെയ്യാൻ പോണില്ല, അത് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ ജനവിഭാഗത്തെ തങ്ങളുടെ കൂടെ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കുറച്ച് വോട്ട് ഷെയർ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്, അതാരും നിഷേധിച്ചിട്ട് കാര്യമില്ല. അത് നിലനിർത്താൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ് അവരിനി വരുന്ന രണ്ട് വർഷക്കാലത്തിനിടയ്ക്ക് ആലോചിക്കാൻ പോകുന്നത്. അതിന് വിരാമമിടണം എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളിയുടെ ആഗ്രഹം. അതിനു മുമ്പ് എന്തെങ്കിലും നേടിയെടുക്കണം. വെറുതെ ആറ് പട്ടാളക്കാരെ പുറകെ തോക്കും വെച്ച് കൊടുത്ത് വിട്ടത് കൊണ്ടൊന്നും ആയില്ല. തങ്ങളുടെ സമുദായത്തിന് എന്തിനെ, ഒരു സർവകലാശാലയുടെ കാര്യം പറഞ്ഞല്ല അത് നടന്നത് ഇതുവരെ, അതിനെന്താ ബുദ്ധിമുട്ട് ബി ജെ പിക്ക്? അപ്പോൾ ഇവരൊന്നും ചെയ്യില്ല എന്നുള്ളത് അവർക്ക് ബോധ്യമായി.
ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള മറ്റേ അഭിപ്രായ പ്രകടനങ്ങൾ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും വരും. വെള്ളാപ്പള്ളി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതെല്ലാം അദ്ദേഹത്തിന് ശരിക്കും ഇനി ഇത് അധികകാലം ഇങ്ങനെ പോയാൽ ഒന്നും കിട്ടാത്തൊരവസ്ഥ വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ബി ജെ പിയുമായിട്ട് ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്ര പരസ്യമായി പോയിന്റ് ബ്ലാങ്കിൽ ഇവ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിനെ എങ്ങനെ ബി ജെ പി അഡ്രസ്സ് ചെയ്യും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. ഞാൻ ചോദിച്ചില്ലേ, സർവകലാശാല അത് ഇത്രയോ നാളായി പറയാൻ തുടങ്ങിയിട്ട്, എത്രയോ പ്രാവശ്യം പറഞ്ഞതാണ്, അവിടെ വന്ന് ഇതിൻ്റെ ഉദ്ഘാടന സമയത്തൊക്കെ പ്രഖ്യാപിച്ചതാണല്ലോ, എന്തുകൊണ്ട് ചെയ്യുന്നില്ലത്? അപ്പോൾ പറ്റിക്കുകയാണ് അവർ എന്നുള്ളൊരു തോന്നൽ അവരുടെ ചങ്കിൽ തട്ടി തോന്നിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഒരു മര്യാദ വേണ്ടേ? എൻ ഡി എ കക്ഷികൾ എന്നുള്ള നിലയിൽ അവരുമായിട്ട് ഒന്ന് ഒരു പ്രാഥമികാലോചന ഇവിടുത്തെ നേതാക്കന്മാർക്കെങ്കിലും സംസ്ഥാന നേതാക്കന്മാർക്കെങ്കിലും ഒന്ന് നടത്തിക്കൂടായിരുന്നു. അതുപോലും ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ടല്ലേ വെള്ളാപ്പള്ളി ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതൊന്നുമല്ല എന്ന് ഏതെങ്കിലും ബി ജെ പി നേതാവ് പറഞ്ഞാൽ, അത് അല്ല മറ്റേ ബി ഡി ജെ എസിൻ്റെ നേതാക്കന്മാർ പറഞ്ഞാൽ അത് വിശ്വസിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് മാത്രമേ എനിക്ക് ഇവിടെ ഇരുന്ന് പറയാം. ശ്രീ റിജിലു കോസ് നേരത്തെ ശ്രീഗോപകുമാർ പറഞ്ഞ കാര്യങ്ങളും സൗമ്യ, ഒരു വിചിത്രമായ ആകാശക്കൊട്ട കെട്ടിക്കൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ തകർത്ത് അടിച്ച് മൊത്തം ഇങ്ങ് വാരിയെടുത്തു. അതായത് നായർ നമ്മൂരി വരെ, നായാടി വരെ എന്ന് പറയുമ്പോഴത്തെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുമായി. ഇവിടെ സി പി എമ്മിനും കോൺഗ്രസിനും മറ്റു പാർട്ടികൾക്കൊന്നും ഒരു പ്രാധാന്യം ഇല്ലെന്നാണ് ഇവർ ആദ്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഇവരുടെ ഒരു മോഹം എന്ന് പറയുന്നത് തുഷാർ വെള്ളാപ്പള്ളിക്ക് ഒരു കേന്ദ്ര പിന്നെ സഹമന്ത്രി സ്ഥാനം, പിന്നെ നമ്മുടെ പിന്നെ കോട്ടയം സ്ഥാനമാക്കിയിട്ടുള്ള റബ്ബർ ബോർഡിന്റെ ചെയർമാൻ സ്ഥാനം, പണ്ട് കേട്ട നാളികേര മിശ്രം കോർപ്പറേഷൻ കിട്ടുന്നുണ്ട്, ഒരു കച്ചവട മാനസികാവസ്ഥയിൽ ഈ പാവങ്ങൾ കുറെ ആൾക്കാർ ഈ ബി ഡി എസ് പറഞ്ഞ് രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കി അവർ മോഹങ്ങളും കൊടുത്ത് കൂടെ കൂടിയതാ. വാസ്തുപ്രാണികൾ അവർ ബോർഡിനെ വിഭജിച്ചുകൊണ്ട് അത് നോർത്ത് ഈസ്റ്റിലേക്ക് കൊണ്ടുപോകാനുള്ള ഗൂഢതന്ത്രങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ചില വൈകൃതമായ വിചിത്രമായ ഒരു കൂടിച്ചേരലിന്റെ ഒരു സംഗമത്തിന്റെ പേരായിരുന്നു അന്ന് ബി ഡി ജെ എസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് കേരളത്തിനെ സംബന്ധിച്ചോളം, കേരളത്തിൽ ഇനി ഒരിക്കലും ബി ജെ പി ഇവരെ കാര്യമായി പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഞാൻ നേരത്തെ എസ് ആർ എസ് ഒക്കെ പറഞ്ഞപോലെ തന്നെ അടുത്ത ലോക്സഭ ഇലക്ഷൻ വരെ ഇവരിങ്ങനെ ചെറിയ ചെറിയ ഒരല്പം ശർക്കരയും ഒരല്പം അവരെ കൊടുത്ത് കൂടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് പിള്ളേർ കരയുമ്പോൾ മുട്ടയോ കൊടുക്കുന്നവരെ കൂടെ ഇരുത്തി എവിടെ നിന്ന് കുറച്ച് വോട്ട് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞാൽ അവർ കൂട്ടിക്കൊണ്ടു. അതിന് മുഖ്യമായ തെളിവ് ഇപ്പൊ ബഹുമാനപ്പെട്ട പത്മകുമാരുടെ വാക്കിലൂടെ ഉണ്ട്. ബഹുമാനപ്പെട്ട പത്മകുമാർ ഇവരെ കുറിച്ച് കാര്യമായി ചർച്ചയെ പറയുന്നില്ല. ബഹുമാനപ്പെട്ട പത്മകുമാർ ഞങ്ങൾ ഉന്നയിച്ച ചില കാര്യങ്ങളെ കുറിച്ച് പിന്നെ രാശിപരമായിട്ടുള്ള ചില ജാതി തേർവിനെ കുറിച്ച് അടുത്ത ചർച്ച ചെയ്യുന്നത്, കാരണം ഇവർക്ക് പറയാൻ ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിന് ഞാൻ വീണ്ടും ആവർത്തിക്കട്ടെ, മലപ്പുറം നിയമ പിന്നെ തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവരെ പിന്തുണയ്ക്കുകയെന്ന് പറഞ്ഞ കാരണം എന്നറിയോ, ഒരു പിക്ഷാന്തേകിയെ പോലെ ഇനി എങ്ങോട്ടെടുത്താലും എന്തെങ്കിലും കിട്ടുന്നൊരു മാനസികാവസ്ഥയാ. അതായത് വെടിവെക്കാൻ തയ്യാറായിട്ട് കുറെ ബ്ലാക്ക് ഹാൻഡ്സ് ഇരിക്കുമ്പോൾ ആർക്കും ഇങ്ങോട്ട് കയറാനായിട്ട് പഴിയാ. പക്ഷെ അറിഞ്ഞ വാർത്തകൾ ശരിയാണെന്നുണ്ടെങ്കിൽ ഈ വെടിവെപ്പുകാരുടെ ഇടയിലൂടെ ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഏതോ നേതാക്കൾ പോയി ഇദ്ദേഹമായിട്ട് ചർച്ച നടത്തിയെന്ന് കോൺഗ്രസിന്റെ പിന്നെ അകത്തളങ്ങളിൽ ചർച്ചയുണ്ട്. അപ്പൊ ഇത് ഒരു നിലവാരവും ഇല്ലാത്ത തങ്ങളുടെ മോക്ക് എങ്ങോട്ടാണ് തങ്ങൾക്ക് തന്നെ അറിയാൻ മേലാത്ത രീതിയിൽ നീന്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറു സംഘമാണ് കേരള രാഷ്ട്രീയത്തിൽ. ഇതിന് ഒരു പ്രസക്തിയില്ല. ലോക്സഭാ ഇലക്ഷൻ വരെ ബി ജെ പി ഇവരെ ഇങ്ങനെ തോളെടുത്ത് കൊണ്ടുകൊടുക്കും. അതല്ലാതെ കണ്ട് കേരളത്തിനെ സംബന്ധിച്ചോളം ഈ രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന ഈ ജനക്കൂട്ടം ചെറിയ ഒരു സംഘം തകർന്നടിയും. അത് ഇപ്പോൾ തന്നെ അതിനകത്ത് ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതല്ലാതെ കണ്ട് യാതൊരു പ്രസക്തിയും കേരള രാഷ്ട്രീയത്തിൽ പ്രസ്ഥാനത്തില്ല. ഇവരൊന്നുകൂടെ മനസ്സിലാക്കണം, ഇവർ വെല്ലുവിളിച്ചാരെന്നറിയോ? നേരത്തെ പത്മകുമാർ നമ്മളോട് ചോദ്യത്തിന് മറുപടി പറഞ്ഞു, എന്താ മതേതരത്തിന് നിങ്ങളുടെ സംഭാവന എന്താന്ന്? മതേതരത്തിന് ഈ ബി ജെ പിയുടെ സംഭാവന എന്താ? കേരളത്തിൽ ഇന്ത്യയിൽ കൊലപാതകത്തിന് സംസ്കാരം വളർത്തിയാൽ, ഇന്ത്യയിലെ മുസ്ലിംസ് പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടയാൾ, ഇന്ത്യയിലെ ക്രിസ്ത്യൻസ് പിന്നെ ഇസ്രായേലിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടയാൾ, രണ്ട് വർഗീയ കലാപത്തിന് പിന്നെ പിന്തുണ കൊടുത്തയാൾ, 122 കേസ് സ്വന്തം ചുമലിലുള്ള ആൾ, ഒരു പിന്നെ സംസ്ഥാനത്തിൻ്റെ യു പിയുടെ മുഖ്യമന്ത്രിയായിട്ട് ചർത്തി 2 ദിവസമായിട്ട് അവരാണ് പറയുന്നത് മതേതരത്തെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. കേരളത്തിൻ്റെ മതേതരഭാവം നിലനിർത്തുന്നതിൽ അതിനു മുമ്പിൽ ഏത് വർഗീയ ശക്തിയുടെ മുമ്പിൽ ഒരു മതില് കെട്ടിയിരിക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനമുള്ള സി പി എം തന്നെയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചോളം ഇത്തരം ഗിമ്മുക്കുകളിലൊന്നും ഭയക്കുന്ന പാർട്ടിയല്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പത്മകുമാർ ഈ പറയുന്ന ബി ഡി ജെ എസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെന്ന്, ഞാൻ ഭീകരം എന്ന് ഉദ്ദേശിച്ച് അവരെ മറ്റു അർത്ഥത്തിലല്ല, ഭയങ്കര ഭീകരമായ എന്തോ വരാൻ പോകണമെന്ന് പ്രതിധ്വനി നടത്തിയ സംഘടന ഉത്ഭവിച്ചപ്പോൾ എല്ലാവരും അവകാശപ്പെട്ട എന്താണെന്ന് പറയാം, ഇവരുടെ നേതാക്കന്മാർ ഇവിടെ സി പി എം ഇല്ലാതാവുന്നു. 91 സീറ്റുണ്ട്
കേരളത്തിലെ ജനങ്ങൾ ഈ ഭീകര വെല്ലുവിളിയെ ചെറുത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഇവിടെ അധികാരത്തിൽ എത്തിച്ചു. അതൊന്നും ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഇത്ര രീതിയിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കാത്തതാണ്. വാസ്തവത്തിൽ പറയുന്നത് വെറും കഷ്ടമാണത്. ശ്രീ പത്മകുമാർ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയുമെന്നറിയാം. പക്ഷെ അതിനോടൊപ്പം തന്നെ ഇവിടെ മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ട് ബി ഡി ജെ എസിന് കൊടുത്ത ചില വാഗ്ദാനങ്ങളുണ്ട്. സ്ഥാനമാനങ്ങളുടെ കാര്യങ്ങളിലടക്കം ഒരു വർഷം ആകാൻ പോകുന്നു, ഇപ്പോഴും പാലിക്കപ്പെട്ടിട്ടില്ല. അത് അക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്? അത് അത് പാലിച്ചില്ല എന്നത് അംഗീകരിക്കാതെ പറ്റുമോ? മുന്നണിയുടെ കൺവീനർ എന്ന് പറയുന്നത് ശ്രീമാൻ തുഷാർ വെള്ളാപ്പള്ളിയാണ്. അദ്ദേഹം അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കേന്ദ്ര നേതൃത്വവുമായി സംസാരിച്ച് അവർക്ക് അത്തരത്തിൽ എന്തെങ്കിലും ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ അത് പരിപാലിക്കപ്പെടും. അതിലൊന്നും യാതൊരു സംശയവും വേണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, ഈ നാലഞ്ച് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ്, അതിന് മുന്നേ നടന്ന തിരഞ്ഞെടുപ്പ്, ഇതുമായി ബന്ധം ശ്രദ്ധിച്ച് നിൽക്കുന്ന കാര്യ സമയത്ത് ഇത്തരം കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തെളിക്കാൻ സമയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അതേ ഈ തുഷാർ വെള്ളാപ്പള്ളി അദ്ദേഹത്തിന് തന്നെ എൻ ഡി എയുടെ കൺവീനർ തന്നെ ബോധ്യമുണ്ട്. അദ്ദേഹം തുറന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കും. അതുകൊണ്ട് ഈ കേരളത്തിൽ എൻ ഡി എ അങ്ങ് ശിഥിലമായി പോകും എന്ന് കണ്ടുകൊണ്ട് ആരും ആ ഇത് കണ്ടുകൊണ്ട് ആരും പനിക്കണ്ട. അത് ഒരു അസാധ്യമല്ല. അത്തരത്തിലൊരു പനിയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതൊരു സത്യമാണ്. കാരണം ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ എൻ ഡി എ കേരളത്തിലൊരു മൂന്നാമതൊരു കക്ഷിയായി മാറും. ഈ കേരളത്തിലെ ജനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ തന്നെ ഒരു ആൾട്ടർനേറ്റീവിനെ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം കേരളത്തിലുണ്ടായ മിക ഇദ്ദേഹം പറഞ്ഞ റജി ലൂക്കോസ് പറഞ്ഞ 92-93 സീറ്റ് എന്ന് പറഞ്ഞത് നിങ്ങളുടെ മികവാണോ? ഒന്നുമല്ല. ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുത്ത എൻ ഡി എ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ, ഏകദേശം 65 മണ്ഡലങ്ങളിൽ 5000 മുതൽ 65000 വരെ വോട്ട് നേടിയതിൻ്റെ ആ പൊലിപ്പാണ് ഇവർക്കുണ്ടായിട്ടുള്ളത്. ഞാൻ പറഞ്ഞുതരാം കണക്ക്. നിങ്ങളെ തിരുവനന്തപുരം ജില്ല എടുത്ത് നോക്കി, 850 വോട്ടിന് നിങ്ങൾ ജയിച്ച സ്ഥലത്ത് ഞങ്ങൾ 35000 വോട്ട് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ 7000 വോട്ട് പിടിച്ച ഇപ്പം കടവകളി സുരേന്ദ്രൻ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി 7500 ജയിച്ച സ്ഥലത്ത് ഞങ്ങൾ 43000 വോട്ട് പിടിച്ചിട്ടുണ്ട്. അതുപോലെ കാട്ടാക്കട എടുത്ത് നോക്ക്, പാറശാല എടുത്ത് നോക്ക്, ഏത് മണ്ഡലം എടുത്ത് നോക്ക്, 65000 വോട്ട് വരെ ഞങ്ങൾ 65 മണ്ഡലങ്ങൾ പിടിച്ച ആ ഒരു മികവിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കുറച്ച് സീറ്റ് കിട്ടിയിട്ടുണ്ട് എന്നുള്ള ധാരണയിൽ, ബാക്കി ഞങ്ങൾ ഇവിടെ ഭരിക്കാൻ പോകുന്നു എന്നുള്ള ധാരണയൊന്നും വേണ്ട. അതൊക്കെ നമ്മൾ ഓരോ സംസ്ഥാനത്തും കണ്ടിട്ടുള്ളതാണ്. പിന്നെ ഈ മതേതരത്വത്തിന്റെ കാര്യവും നിങ്ങളുടെ ഈ ന്യൂനപക്ഷ സ്നേഹമൊക്കെ എല്ലാവരും കണ്ടല്ലോ. ദൂരെങ്കിലും ഹൈദരാബാദിലും അതേ യു പിയിലൊന്നും പോണ്ട, നിങ്ങൾ കണ്ടോ നാദാപുരത്ത് എന്താണ് സംഭവിച്ചതെന്നറിയാമല്ലോ. 86 കുടുംബങ്ങൾ വീട് കയറി, അവരെ വീടുകളെല്ലാം നശിച്ചു. അവിടെ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ ആളുകൾ, പുരുഷന്മാരാരും ഇല്ലായിരുന്നു, എല്ലാവരും ഗൾഫിലാണ്. പുരുഷന്മാർ പോലും ഇല്ലാത്ത, സ്ത്രീകൾ മാത്രം താമസിക്കുന്ന, കുട്ടികളും സ്ത്രീകളും മാത്രം താമസിക്കുന്ന എത്രയോളം വീടുകൾ തകർത്തു. ഈ അടുത്ത ദിവസം താനൂരിൽ എന്താ സംഭവിച്ചത്? അരിയിൽ സുക്കൂറിനെ നിങ്ങൾ എങ്ങനെയാ കൊണ്ടത്? താലിബാൻ കൊല്ലുന്ന രീതിയിൽ സാർ, ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ എന്താണ് ഇവിടെ കാണിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ ഒരു ശക്തിയായി വരുന്ന സമയത്ത് അതിനെ ഒന്ന് ശിഥിലമാക്കി കാണുന്നതിന് ആഗ്രഹമുണ്ട്. അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. നമ്പർ വൺ കക്ഷിയായി സഖ്യമായിട്ട് വളർന്നു വരും എന്നുള്ളതിൽ യാതൊരു സംശയം. അതായത് ഈ നാദാപുരം എന്ന് പറയുന്ന ഒരു കള്ളക്കഥയാണ്. അതിപ്പോൾ ആ പറഞ്ഞ സ്ത്രീയും അവരുടെ കുടുംബവും തന്നെ അത് നിഷേധിച്ച് കഴിഞ്ഞു. അവരെ കയറി, അവരുടെ വീട്ടിൽ കയറി, മറ്റേ മാർക്സിസ്റ്റുകാർ നിരങ്ങി എന്നുള്ള ആ ആക്ഷേപമൊക്കെ അവർ കളഞ്ഞു. അതൊരു കള്ളക്കഥ എന്ന് ലീഗും അതുപോലെ തന്നെ മറ്റ് തൽപരകക്ഷികളും എല്ലാം കൂടി ചേർന്ന് ഉണ്ടാക്കിയൊരു കള്ളക്കഥയുടെ ഭാഗമായി ഉണ്ടായ സംഭവവികാസങ്ങളാണ്. എന്ന് വെച്ച് ആ പ്രദേശങ്ങളിലൊന്നും ഇത് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അന്നത്തെ ഈ നാദാപുരം സംഭവത്തിൻ്റെ ആണിക്കല്ലെന്ന് പറയുന്ന ആ ഒരു കള്ളക്കഥയിൽ നിന്ന് ആരംഭിച്ചതാണ്. അതുപോലുള്ള ഒരുപാട് കള്ളക്കഥകൾ പല പ്രദേശങ്ങളിലും പ്രചരിപ്പിക്കുന്നതിൽ ഒന്നാമന്മാർ ഇവരാണ്, ബി ജെ പിക്കാർ. അതിവിടെ മാത്രമല്ല, ഇന്ത്യയിലെല്ലായിടത്തും കള്ളക്കഥ പ്രചരിപ്പിച്ച്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, പല ആളുകളെയും മറ്റേ വെട്ടിക്കുന്നതും അതുപോലെ തന്നെ അവരെ കൊണ്ട് മറ്റു പല ചെയ്യിച്ചതും ഒക്കെ അതിൻ്റെയൊക്കെ പിന്നിൽ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ബി ജെ പി അത് ചെയ്യുന്നത്. അവിടെ പശുമാംസം കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള വ്യാജ പ്രസ്താവനകൾ നടത്തി ആളുകളെ കൊല ചെയ്യുക എന്നുള്ള സമ്പ്രദായം ബി ജെ പി ആണ് ഇന്ത്യ ഒട്ടാകെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇന്ത്യയിൽ എല്ലായിടത്തും അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ആർ എസ് എസ് അതിൻ്റെ ഒരു ആണിക്കല്ലായതുകൊണ്ട് അവർക്കതൊക്കെ ചെയ്യാനും കഴിയുമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷേ ഇതൊക്കെയാണെങ്കിലും പത്മകുമാർ അടക്കമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വൻ ഭൂരിപക്ഷം കിട്ടി പാർലമെൻറ്റിൽ അംഗസംഖ്യയിൽ. പക്ഷേ വോട്ടിൻ്റെ കാര്യത്തിൽ 31% ഉള്ളെന്ന് ആലോചിച്ചോളണം. ഈ രാജ്യത്ത് ഇപ്പോഴൊരു മഹാസഖ്യം രൂപം കൊണ്ടാൽ ബി ജെ പി അട്ടക്കളങ്ങര തന്നെ ആയിരിക്കും.
അതിന് സംശയൊന്നും വേണ്ട. അതുണ്ടായില്ല എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയും വേണ്ട. നിങ്ങളുടെ ഈ വർഗീയ ഫാസിസ്റ്റ് നയങ്ങൾ ജനങ്ങൾ കണ്ണു തുറന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് നിങ്ങൾ മറ്റെന്തെല്ലാം തരത്തിൽ കമ്മ്യൂണിസ്റ്റുകാരെ ചീത്ത പറഞ്ഞുകൊള്ളുക. നിങ്ങൾക്ക് ആകെ കൂടി എതിർക്കാനുള്ളത് അവർ മാത്രമുള്ളൂ, വേറെ ആരും ഇല്ല എന്നുള്ളത് നിങ്ങൾ. ശ്രീ ഗോപകുമാർ, അവസാനമായി ഇവിടെ നിങ്ങൾ ജനറൽ സെക്രട്ടറി തന്നെയാണ് പറയുന്നത് അണികളെ ഹൈജാക്ക് ചെയ്യുന്നു, ബിഡിജെസിന്റെ അണികളെ ഹൈജാക്ക് ചെയ്യുകയായിരുന്നു ഇത്രയും നാൾ ചെയ്തത്, ഈ സവർണ അജണ്ട നടപ്പാക്കുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ ആവർത്തിച്ചു പറയുന്നു. നേരത്തെ ഈ മാസം നടന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിലും ഇത്തരം വിഷയങ്ങളിലൊക്കെ തന്നെയും ആവർത്തിച്ച പരാതികൾ ഉയരുന്നു. വീണ്ടും തുഷാറിന് മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നു, വീണ്ടും ഇവിടെ കടിച്ചു തൂങ്ങേണ്ട, അല്ലെങ്കിൽ ഈ മുന്നണിയിൽ തുടരേണ്ട അവസ്ഥയുണ്ടാകുന്നു. ഇവിടെ അണികൾക്കിടയിലേക്ക് ഇക്കാര്യങ്ങൾ എത്തിക്കുന്നതിൽ ആശങ്കയുണ്ട് എന്ന് വിലയിരുത്തിയാൽ അതിനെങ്ങനെയാണ് കാണുന്നത്? വളരെ പെട്ടെന്ന് ശ്രീ ഗോപകുമാർ. അണികൾ സി, അതിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അണികൾ എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ എൻ ഡി എ എന്നുള്ള സംവിധാനം അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ പേരിൽ നമ്മൾ മത്സരിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ പോകുമ്പോൾ അത് ബി ജെ പി എന്നുള്ള ബ്രാൻഡിൽ നിന്ന് മാറിക്കൊണ്ട് എൻ ഡി എ എന്നുള്ള ബ്രാൻഡിലോട്ട് മാറണം എന്നുള്ളതാണ് എല്ലാവരുടെയും ചിന്ത. കാരണം ഈ മുസ്ലിം ലീഗിന് ഏറ്റവും ശക്തിയുള്ള മണ്ഡലമായിട്ടുള്ള മലപ്പുറത്ത് അത് മുസ്ലിം ലീഗിൻ്റെ ബാനറിലല്ല അവർ മത്സരിക്കുന്നത്, യു ഡി എഫിൻ്റെ ബാനറിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ എൻ ഡി എ എന്ന് പറയുന്ന ഒരു സംവിധാനം കേരളത്തിൽ വരുമ്പോൾ അത് എൻ ഡി എയുടെ ബാനറിൽ മത്സരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ആ മത്സരത്തിന്റെ ഭാഗമാകണം എന്ന് തന്നെയാണ് ബി ഡി ജെ എസ്. ഞാൻ സമയപരിമിതി കൊണ്ടാണ് ഇവിടെ വിടുന്നത്. അതായത് ആ ഒരു ചിന്ത ബി ജെ പിക്ക് ഇല്ല, അതാണ് ഒറ്റയ്ക്ക്. ശ്രീ എസ് സാർ, അവസാനമായി ശത്രുപക്ഷത്ത് നിൽക്കുന്ന സുധീരൻ പോയി കഴിഞ്ഞു, ഇനി അങ്ങനെ ഒരു സാധ്യത കൂടി വെള്ളാപ്പള്ളിക്ക് നിന്നിരുന്ന സുധീരൻ മാറി, ഇനി അങ്ങനെ ഒരു പ്രതീക്ഷ കൂടി വെള്ളാപ്പള്ളിക്ക് മുന്നിലുണ്ടോ? വെള്ളാപ്പള്ളിക്ക് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അദ്ദേഹത്തിന് ജാതിപരമായ നല്ല ചിന്തയുണ്ട്. ആ ചിന്തയിൽ നിന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ കാണുന്നത്. പക്ഷേ അതങ്ങ് ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ള നിരാശയുണ്ട്. ആ നിരാശയിൽ നിന്നാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പൊട്ടിത്തെറി അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് എന്നാണ് എൻ്റെ വിലയിരുത്തൽ. വളരെ നന്ദി. ചർച്ചയിൽ പങ്കുചേർന്ന് സംസാരിച്ച ശ്രീ സർ ശക്തിധരൻ, ശ്രീ പത്മകുമാർ, ശ്രീ ഗോപകുമാർ, ശ്രീ റജി ലൂക്കോസ്.